പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിലാപ്പിയ വളർത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ തിലാപ്പിയ വളർത്തുന്നവർ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില സമയത്ത് ഈ തിലാപ്പിയ ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ പൊങ്ങി നിൽക്കുന്നതായിട്ടൊക്കെ കാണാം. ഇങ്ങനെ വാ തുറന്നിട്ട് ഇങ്ങനെ നീന്തുന്നതായിട്ടൊക്കെ കാണാം. വാ തുറന്നിട്ട് ഇങ്ങനെ പുറകോട്ട് നീന്തുന്നതായിട്ടും നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്. എന്താണ് ഇതിന് കാരണം? എന്താണ് നമുക്ക് ഇതിനെ ചെയ്യാൻ കഴിയുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിലാപ്പിയ വളർത്തുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, തിലാപ്പിയ ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ വന്ന് നിൽക്കുക, വാ തുറന്ന് നിൽക്കുക, വാ തുറന്നിട്ട് ഇങ്ങനെ പുറകോട്ട് നീന്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു കാര്യത്തിന് പല കാരണങ്ങളുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് പറയാം. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിൽ പറയാം. അപ്പൊ ആദ്യം എന്തൊക്കെയാണ് കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം ഡിസോൾഡ് ഓക്സിജൻ ആണ്. ഡിസോൾഡ് ഓക്സിജൻ ഒക്കെ നമ്മുടെ കുളത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മീനുകൾ പൊങ്ങി വരാനും ഇങ്ങനെ വാ തുറന്നിട്ട് ഇങ്ങനെ നീന്തുന്നതായിട്ടും ഒക്കെ കാണാം. അതായത് നമ്മുടെ കുളത്തിൽ ഒരുപാട് വേസ്റ്റ് ഒക്കെ അടിഞ്ഞുകൂടുക, അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മുടെ വെള്ളം അഴുക്കാകുക, അല്ലെങ്കിൽ വളരെ മൂടി നിൽക്കുന്ന, വെയിലില്ലാത്ത മൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥ, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഓക്സിജന്റെ അളവ് നമ്മുടെ കുളത്തിൽ നന്നായിട്ട് കുറഞ്ഞു വരാം. അപ്പൊ ഈ ഒരു സമയങ്ങളിൽ നമ്മുടെ മീനുകൾ, പ്രത്യേകിച്ച് തിലാപ്പിയ പോലെയുള്ള മീനുകളൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ട് വാ തുറന്നിട്ട് ഇങ്ങനെ നീന്തുന്നതായിട്ട് കാണാം. ചിലപ്പോൾ വാ തുറന്നിട്ട് ഇങ്ങനെ പുറകോട്ട് നീന്തുന്നതായിട്ടും ഒക്കെ കാണാം. അടുത്ത കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുളത്തിലെ ആൽഗയാണ്. നമുക്കറിയാം, ആൽഗെ നമ്മുടെ കുളത്തിലുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ കുളത്തിൽ ഒരുപാട് ആൽഗയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുളത്തിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരും. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ മീനുകൾ, നമ്മുടെ തിലാപ്പിയ ഇങ്ങനെ പൊങ്ങി വന്നിട്ട് വാ തുറന്ന് ഇങ്ങനെ നീന്തുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. അടുത്ത കാരണം എന്ന് പറഞ്ഞാൽ pH, അമോണിയ, നൈട്രേറ്റ് പോലെയുള്ള കാര്യങ്ങളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, നമ്മുടെ കുളത്തിലെ വേസ്റ്റ് ഒക്കെ ഒത്തിരി അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ ആ വേസ്റ്റിൽ നിന്ന് നൈട്രേറ്റ്, അമോണിയ പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ കുളത്തിൽ രൂപപ്പെട്ടു വരും. അപ്പൊ ഇങ്ങനെ നൈട്രേറ്റ്, അമോണിയ ഒക്കെ കൂടി വരിക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിഷാംശം കൂടുതലുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ കുളത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ മീനുകൾ ഇങ്ങനെ പൊങ്ങി വന്നിട്ട് വാ തുറന്ന് നീന്തുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ pH കൂടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ pHന് വേരിയേഷൻ ഉണ്ടാകുന്ന സാഹചര്യത്തിലും ഇങ്ങനെ തന്നെ സംഭവിക്കും. അടുത്ത കാരണം എന്ന് പറഞ്ഞാൽ എയറേഷന്റെയും ഫിൽട്രേഷന്റെയും കുറവാണ്. നമുക്കറിയാം, ഹൈ ഡെൻസിറ്റിയിലൊക്കെ നമ്മൾ മീൻ വളർത്തുകയാണെങ്കിൽ എയറേഷനും ഫിൽട്രേഷനും ഒക്കെ കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. ഇനി ഇത് പറയുമ്പോഴത്തേന് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ കുളത്തിൽ 50 മീനുകളെ ഇടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ 100 മീനുകളെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും 50 മീനെയും അല്ലെങ്കിൽ 100 മീനുകളെ മാത്രമേ കുളത്തിൽ ഇടാവൂ. നമ്മൾ കൂടുതൽ മീനുകളെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓക്സിജന്റെ ഒരു കുറവുണ്ട്. അതായത് ഡിസോൾഡ് ഓക്സിജനിൽ തീർച്ചയായിട്ടും കുറവ് ഉണ്ടാവും. അതുപോലെ തന്നെ കൂടുതൽ മീനുകൾ എന്ന് പറയുമ്പോഴത്തേന് തീർച്ചയായിട്ടും വേസ്റ്റിന്റെ അളവും കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നൈട്രേറ്റും അമോണിയ പോലെയുള്ള കാര്യങ്ങളും കൂടി വരും. അപ്പൊ നമ്മൾ ഹൈ ഡെൻസിറ്റിയിലൊക്കെ നമ്മൾ തിലാപ്പിയ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ എയറേഷനും ഫിൽട്രേഷനും കൊടുക്കണം. അപ്പൊ ഈ ഒരു സമയത്ത് എയറേഷനും ഫിൽട്രേഷനും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ എയറേഷനും ഫിൽട്രേഷനും ഒക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മീനുകൾ ഇങ്ങനെ പൊങ്ങി വരാനും അതുപോലെ തന്നെ വാ തുറന്നിട്ട് ഇങ്ങനെ നീന്തുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ പല കാരണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി ഈ പ്രശ്നത്തിന് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ ആദ്യം പോയിട്ട് pH, അമോണിയ ഒക്കെ കൺട്രോൾ ചെയ്യുക എന്നുള്ള കാര്യമല്ല ആദ്യം ചെയ്യുന്നത്. നിങ്ങൾ മീൻ വളർത്താൻ ഒരു തീരുമാനം എടുത്തു കഴിയുമ്പോഴത്തേന്, അല്ലെങ്കിൽ ഒരു കുളം നിർമ്മിക്കാൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള സ്ലോപ്പ് കൊടുക്കുക എന്നുള്ള കാര്യമാണ്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ കുളത്തിന്റെ നീളം, വീതി, ആഴം എന്നുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ച് കൃത്യമായിട്ടുള്ള സ്ലോപ്പ് കൊടുക്കുക എന്നുള്ള കാര്യമാണ്. അതായത് കുളത്തിന്റെ അടിത്തട്ടിൽ ഒരു ഭാഗത്തേക്ക് വേസ്റ്റ് കൃത്യമായിട്ട് അടിയുന്ന രീതിയിൽ കൃത്യമായിട്ട് സ്ലോപ്പ് കൊടുക്കുക എന്നുള്ള കാര്യമാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ സർഫേസ് ഏരിയ ആണ്. കുളത്തിന്റെ സർഫേസ് ഏരിയ നമുക്കറിയാം, അന്തരീക്ഷ വായുവുമായിട്ട് നമ്മുടെ കുളത്തിലെ വെള്ളം കോണ്ടാക്ട് ഉണ്ടാകുന്ന ഒരു ഭാഗമാണ് ഈ ഒരു സർഫേസ് ഏരിയ. മുഖവിസ്താരം എന്നൊക്കെ പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു സർഫേസ് ഏരിയ കൃത്യമായിട്ട് നമ്മുടെ കുളത്തിന് ഉണ്ടായിരിക്കണം, ആവശ്യത്തിനനുസരിച്ച്. അതായത് നമ്മുടെ കുളത്തിന്റെ നീളം, വീതി, ആഴം എന്നീ കാര്യങ്ങളെ അടിസ്ഥാനമാക്കി നല്ല സർഫേസ് ഏരിയ നമ്മുടെ കുളത്തിന് ഉണ്ടാവണം. അപ്പോൾ ഇങ്ങനെ സർഫേസ് ഏരിയ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഓക്സിജന്റെ ഒരു അളവ് നമുക്ക് ഒരു പരിധി വരെ നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ കഴിയും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഓവർ ഫീഡിങ്ങിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഓവർ ഫീഡിങ് ചെയ്യാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂടി നിൽക്കുന്ന കാലാവസ്ഥ, വെയിലില്ലാത്ത ഒരു കാലാവസ്ഥ, അല്ലെങ്കിൽ മഴയുള്ള സമയം, തണുപ്പുള്ള സമയം, ഈ ഒരു സമയങ്ങളിൽ മീനുകൾ തീറ്റയെടുക്കുന്നത് വളരെ കുറവായിരിക്കും. ഈ സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ഓവർ ഫീഡിങ് ചെയ്യാതിരിക്കുക. ഇനി ഈ സമയങ്ങളിലാണെങ്കിലും അല്ലാത്ത സമയങ്ങളിലാണെങ്കിലും നിങ്ങൾ ഓവർ ഫീഡിങ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ കുളത്തിൽ വേസ്റ്റിന്റെ അളവ് കൂടി വരും. ഇങ്ങനെ വേസ്റ്റിന്റെ അളവ് കൂടി വന്നു കഴിഞ്ഞാൽ അത് പിന്നെ നൈട്രേറ്റിന്റെ പ്രശ്നത്തിലേക്കോ അല്ലെങ്കിൽ അമോണിയയുടെ പ്രശ്നത്തിലേക്കോ ഒക്കെ പോകും. പിന്നെ മീനുകൾ രോഗങ്ങൾ വരും, അല്ലെങ്കിൽ മീനുകൾ ചാകാനൊക്കെ തുടങ്ങും.
അപ്പോൾ ഈ കാര്യങ്ങൾ, അതായത് ഓവർ ഫീഡിങ്ങിന്റെ ആ ഒരു പ്രശ്നം, ഓവർ ഫീഡിങ് ഒരിക്കലും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുളത്തിൽ നിങ്ങൾ ഓവർ ഫീഡിങ് ചെയ്തില്ലെങ്കിൽ കൂടി നമ്മുടെ കുളത്തിൽ വേസ്റ്റിന്റെ അളവ് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിന്റെ അടിത്തട്ടിൽ അടിയുന്ന ഈ വേസ്റ്റ് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ വലിച്ചു കളയാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിൽട്രേഷന്റെ കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ കുളത്തിൽ ഫിൽട്രേഷൻ ഉണ്ടെങ്കിൽ ഈ ഫിൽട്ടർ പമ്പ് അല്ലെങ്കിൽ ഫിൽട്രേഷൻ സിസ്റ്റം മൊത്തമായിട്ടും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ആൽഗെ ഗ്രോത്തിന്റെ കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നമുക്ക് ആൽഗെ ആവശ്യമാണ്, പക്ഷെ ഒരുപാട് ആൽഗെ നമ്മുടെ കുളത്തിൽ ഉണ്ടാകുന്നത് അതും പ്രശ്നമാണ്. ആൽഗെ ഒരുപാട് ഉണ്ടായി കഴിഞ്ഞാൽ ഓക്സിജന്റെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതായത് ആൽഗയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറയേണ്ടത് സൂര്യപ്രകാശം അടിക്കുന്ന കാര്യമാണ്. അതായത് നമ്മുടെ കുളത്തിൽ സൂര്യപ്രകാശം ആവശ്യമാണ്, പക്ഷെ ഡയറക്റ്റ് ആയിട്ട് ഒരുപാട് സൂര്യപ്രകാശം അടിക്കുന്നത് ആൽഗെ ഗ്രോത്തിനൊക്കെ കാരണമായിട്ട് തീരും. അപ്പോൾ നമ്മൾ ഈ സൺലൈറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്രീൻ നെറ്റ് പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം. കുളത്തിന് മേളിൽ ഗ്രീൻ നെറ്റ് ഒക്കെ വലിച്ചു കെട്ടിട്ട് നമുക്ക് ഈ ഒരു സൺലൈറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അങ്ങനെ നമുക്ക് ആൽഗെ ഗ്രോത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുളത്തിൽ ഡിസോൾവ്ഡ് ഓക്സിജന്റെ അളവ് കൂട്ടുക എന്നുള്ള കാര്യമാണ്. അപ്പൊ നന്നായിട്ട് നമ്മുടെ കുളത്തിൽ എയറേഷൻ കൊടുക്കുക. അതായത് ഹൈ ഡെൻസിറ്റി ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് നന്നായിട്ട് എയറേഷൻ കൊടുക്കുക. അതുപോലെ തന്നെ തണുപ്പുള്ള സമയത്ത്, മഴയുള്ള സമയത്ത് അല്ലെങ്കിൽ മൂടി നിൽക്കുന്ന കാലാവസ്ഥയിലൊക്കെ ചിലപ്പോൾ ഓക്സിജന്റെ ലെവലിലുള്ള വേരിയേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ നന്നായിട്ട് എയറേഷൻ കൊടുക്കുക. അതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് അല്ലെങ്കിൽ സന്ധ്യ കഴിയുന്ന സമയത്തൊക്കെ ഓക്സിജന്റെ അളവിൽ നന്നായിട്ട് കുറവ് വരാനുള്ള സാധ്യതയാണ് നമ്മുടെ കുളത്തിൽ. അപ്പൊ നന്നായിട്ട് നമ്മുടെ കുളത്തിൽ ഈ ഒരു പറയുന്ന സമയങ്ങളിലൊക്കെ നന്നായിട്ട് എയറേഷൻ കൊടുക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡിസോൾവ്ഡ് ഓക്സിജൻ, pH, അമോണിയ, നൈട്രേറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റ് കിറ്റ് അല്ലെങ്കിൽ ഡിവൈസ് ഒക്കെ ഒന്ന് വാങ്ങി വെക്കുന്നത് നന്നായിരിക്കും. അതായത് ഓൺലൈനിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മേടിക്കാൻ കിട്ടും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മേടിച്ചു വെക്കുകയും അതുപോലെ തന്നെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുകയും വേണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തിലാപ്പിയ വളർത്തുമ്പോൾ തിലാപ്പിയ ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ വന്ന് പൊങ്ങി നിൽക്കുന്നതായിട്ട് കാണുന്നു, അതുപോലെ വാ തുറന്ന് ഇങ്ങനെ നീന്തുന്നതായിട്ട് കാണുന്നു. ഇങ്ങനെയുള്ള ഈ ഒരു പ്രശ്നത്തിന്റെ കാരണങ്ങളെക്കുറിച്ചും അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ കുളത്തിന് നന്നായിട്ട് സ്ലോപ്പ് കൊടുക്കുക, അതുപോലെ തന്നെ കുളത്തിൽ അടിയുന്ന വേസ്റ്റ് നമ്മൾ കൃത്യമായിട്ട് വലിച്ചു കളയുക, അതുപോലെ തന്നെ ഓവർ ഫീഡിങ് ചെയ്യാതിരിക്കുക. ഈ പറയുന്ന ഈ ചില കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന ഈ വീഡിയോസും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.